ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഫ്രൈഡ് റൈസിൻ്റെയും ചിക്കൻ ചില്ലി മസാലയുടെയും റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈസി ആയിട്ട് തന്നെ പെട്ടെന്ന് നമുക്ക് ഈ ചിക്കൻ ചില്ലിയും ഫ്രൈഡ് റൈസും ഉണ്ടാക്കിയെടുക്കാം. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വീഡിയോയിലേക്ക് പോകാം. അതിന് മുൻപായിട്ട് ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. ആദ്യം ഞാൻ ഫ്രൈഡ് റൈസ് ആണ് കേട്ടോ തയ്യാറാക്കിയെടുക്കുന്നത്. അതിനായിട്ട് ഞാൻ സെല്ല ബസുമതി റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഇതുപോലെ നീളത്തിലുള്ള അരി എടുക്കാൻ ശ്രദ്ധിക്കുക. അരി വേവിക്കാനായിട്ട് ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് അത് തിളച്ച് കഴിഞ്ഞാൽ കഴുകി വെച്ച അരി അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ആ അരി അങ്ങനെ കട്ട പിടിച്ച് കിടക്കും. ഇനി ഇതിലേക്ക് കുറച്ച് കൂടുതൽ ഉപ്പ് ഇട്ട് കൊടുക്കുക. വറ്റിൽ നന്നായിട്ട് ഉപ്പ് പിടിക്കണം. ഇനി അതിലേക്ക് കുറച്ച് ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കുക. റൈസ് വേവുന്ന സമയത്ത് തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ അരിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ, നല്ല വേവാകരുത്, ഒരു 3/4 വേവായാൽ മതി. അരിയൊന്നും പൊട്ടിപ്പോകരുത്. ഇതാണ് കേട്ടോ ഇതിൻ്റെ പാകം. ഇനി ഇതൊന്ന് ഊറ്റിയെടുക്കുക. റൈസ് ഞാനൊരു കൊട്ടയിലേക്ക് ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തണുക്കണം. ചൂടോടുകൂടി ഒരിക്കലും ഫ്രൈഡ് റൈസ് ഉണ്ടാക്കരുത്, എന്നാൽ കട്ട പിടിച്ചു പോവും. ഇനി ഇതൊന്ന് തണുക്കട്ടെ. ഇനി റൈസിലേക്ക് വേണ്ട ചിക്കൻ റെഡിയാക്കിയെടുക്കുക. ഇതുപോലെ നീളത്തിൽ സ്ലൈസ് ചെയ്തെടുക്കുക ചിക്കന്. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ കോൺഫ്ലവറിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുക. ഒരു 3/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ സോയാ സോസ് കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഞാനിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. ചില സോയാ സോസിൽ ഉപ്പ് കുറവായിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ നോക്കുമ്പോൾ ഉപ്പ് കുറവാണ്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തത്. ഇപ്പോൾ എല്ലാം നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ചിക്കൻ്റെ പീസെല്ലാം ഇട്ട് കൊടുത്ത് ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഹൈ ഫ്ലെയിമിൽ ഇടരുത് കേട്ടോ. അടച്ച് വെച്ച് കൊടുക്കാം, പ്രത്യേകം ശ്രദ്ധിക്കണം. ആ വെള്ളവും ചിക്കനിലുള്ള ആ വെള്ളവും അതുപോലെ ആ എണ്ണയിലൊക്കെ കിടന്നിട്ട് വേണം കേട്ടോ വേവാനായിട്ട്. വെറും ആ ഓയിലിൽ കിടന്നിട്ട് തന്നെ വെന്താൽ ചിക്കൻ നല്ല ഹാർഡായി പോവും. ഇപ്പോൾ ഇതാ പാകത്തിന് വേവായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്യാം. റൈസിലേക്ക് വേണ്ട വെജിറ്റബിൾസ് ആണ് കേട്ടോ ഇത്. ഞാൻ ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. 2 വലിയ ക്യാരറ്റ്, 1/2 കിലോ ബീൻസ്, ഒരു പിടി ക്യാപ്സിക്കം ചെറുതായി കട്ട് ചെയ്തത്, കുറച്ച് വെളുത്തുള്ളി, ഇവയാണ് കേട്ടോ ആവശ്യമുള്ളത്. ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ വേണ്ടി അടി കട്ടിയുള്ള ഒരു പാത്രം എടുക്കുക. അതിലേക്ക് കുറച്ച് കൂടുതൽ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എല്ലാ വെജിറ്റബിൾസും ഈ ഓയിൽ വേണം വേവിച്ചെടുക്കാൻ. ഇനി ആദ്യം കട്ട് ചെയ്ത് വെച്ച വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഒന്ന് ബ്രൗൺ കളറൊന്നും ആവണ്ട, കളറൊന്ന് ചേഞ്ചായി വരണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ബാക്കി കട്ട് ചെയ്ത് വെച്ച വെജിറ്റബിൾസ് എല്ലാം കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കുക. ഇനി ഇത് ഈ ഓയിലിൽ കിടന്നിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട് കേട്ടോ. ഒരു ഹാഫ് വേവ് ആയാൽ മതി, നല്ല വേവണമെന്നില്ല ഫ്രൈഡ് റൈസിന്. ഇനി ഞാനിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ചോറിലും ഉപ്പ് ചേർത്തിരുന്നു, അതുപോലെ തന്നെ ചിക്കന് ഉണ്ടാക്കിയപ്പോഴും ഉപ്പ് ചേർത്തിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ, കൂടുതലാവരുത്. ഇനി അതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഒരു മാഗി ക്യൂബിൻ്റെ കട്ടയാണ് കേട്ടോ. ഇത് ഇട്ടാൽ ഈ വെജിറ്റബിൾസൊക്കെ വേവുന്ന സമയത്ത് വെജിറ്റബിൾസിനും അതുപോലെ തന്നെ റൈസിനൊക്കെ നല്ലൊരു സ്മെല്ലുണ്ടാവും. കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ മാഗി ക്യൂബ് ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇത് ലോ ഫ്ലെയിമിലിട്ട് അടച്ചു വെച്ച് ഈ വെജിറ്റബിൾസ് ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഇതാ വെജിറ്റബിൾസ് എല്ലാം ഹാഫ് വേവായി വന്നിട്ടുണ്ട്.
ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി കൊടുക്കുക കേട്ടോ. ഇനി ഫ്രൈഡ് റൈസിലേക്കുള്ള എഗ്ഗ് ഞാൻ ഇതിൽ തന്നെയാണ് കേട്ടോ വറുത്തെടുക്കുന്നത്. നിങ്ങൾക്ക് സെപ്പറേറ്റ് വേറെ പാനിൽ വറുത്തിട്ട് ഇതിൽ വെജിറ്റബിൾസിലേക്ക് ഇട്ട് കൊടുത്താലും മതി. ഞാൻ ഇതിൻ്റെ ഒരു സൈഡിൽ വെച്ചിട്ട് തന്നെ വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനൊരു 4 എഗ്ഗ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താണ്. ഇനി അത് ഈ ഓയിലിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഈ എഗ്ഗിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ചിക്കി ഇളക്കി കൊടുക്കുക. നന്നായിട്ട് വറുത്തെടുക്കണം ഈ ഓയിലിൽ കിടന്നിട്ട്. എഗ്ഗൊക്കെ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി വെജിറ്റബിൾസും എഗ്ഗുമായിട്ട് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ച ചിക്കനും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. നന്നായിട്ട് വറുത്തെടുക്കണം കേട്ടോ. കുറച്ച് തീ കൂട്ടി വെച്ചിട്ട് വേണം ഇത് ഒന്ന് റെഡിയാക്കി എടുക്കാൻ. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ടൊമാറ്റോ സോസ്, 1 ടീസ്പൂൺ സോയാ സോസ് കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്യുക. അപ്പോൾ എല്ലാം കൂടെ നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇനി റൈസ് ചേർത്ത് കൊടുക്കുക. ഇനി വേണം കേട്ടോ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നാൽ റൈസ് ഒന്നും പൊട്ടിപ്പോവാതെ ശ്രദ്ധിക്കും വേണം. എല്ലാം കൂടെ നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്രൈഡ് റൈസ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അരിയൊന്നും പൊട്ടിപ്പോകാതെ തന്നെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട ചിക്കൻ ചില്ലി മസാല കൂടി റെഡിയാക്കി എടുക്കാം. ആയിട്ട് ഞാനിവിടെ ഒരു മീഡിയം സൈസിൽ 1/2 കിലോ ചിക്കൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 3/4 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ കൂടി ചേർത്ത് കൊടുക്കുക. ഒരു പിഞ്ച് കളർ കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് ഓപ്ഷണലാണ്. പിന്നെ 1 ടീസ്പൂൺ കോൺഫ്ലവർ കൂടി ചേർക്കുക. ഇനി ഇത് കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ചിക്കന് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ സോയാ സോസ് കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്യുക. ഇനി ഒരു പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ചൂടായി കഴിഞ്ഞാൽ ചിക്കൻ്റെ പീസസ് ഓരോന്നായി ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ്റെ പീസസ് ഞാൻ ഇടയ്ക്ക് മറിച്ചിട്ട് കൊടുത്തിരുന്നു കേട്ടോ. ഇപ്പോൾ ഇതാ ഏകദേശമൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഒരു ഹാഫ് ഫ്രൈ ആയാൽ മതി കേട്ടോ. ഇനി ഇത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇനി അതേ ഓയിലിലേക്ക് തന്നെ ഉള്ളി ചെറുതായി കട്ട് ചെയ്തതും ഇഞ്ചി വെളുത്തുള്ളി നീളത്തിൽ സ്ലൈസ് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കുക. ഞാനൊരു 4 സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ 1 പിടി ഇഞ്ചി വെളുത്തുള്ളി നീളത്തിൽ സ്ലൈസ് ചെയ്തത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് ഉള്ളിയൊക്കെ വഴന്ന് വരണം. ചെറുതായി കട്ട് ചെയ്ത് വെച്ച ക്യാപ്സിക്കം കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്യുക. ഞാനിവിടെ ഒരു 2 തക്കാളി ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിത് മിക്സിയിലിട്ട് നന്നായി ഒരു പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്യുക. ഒരു
1/4 ടീസ്പൂൺ ഗരം മസാല പൊടി കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഈ ഉള്ളിയിൽ തന്നെ മസാല ചേർത്താൽ ഈ ഉള്ളിക്കൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും ആ മസാലയുടെയൊക്കെ. അതിനാണ് കേട്ടോ ഇങ്ങനെ ചേർക്കുന്നത്. ഉള്ളിയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അരച്ച് വെച്ച ടൊമാറ്റോ പേസ്റ്റ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ ടൊമാറ്റോൻ്റെ ആ റോ സ്മെല്ലൊക്കെ ഒന്ന് മാറിക്കിട്ടണം, അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ സോയാ സോസ് കൂടെ ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ ടൊമാറ്റോ സോസ് കൂടെ ചേർക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. 1 ടീസ്പൂൺ ഗ്രീൻ ചില്ലി സോസ് കൂടെ ചേർത്ത് കൊടുക്കുക. ഗ്രീൻ ചില്ലി സോസ് ചേർത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ മസാലക്ക്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഈ മസാലയും സോസും എല്ലാം കൂടെ ഒന്ന് വെന്ത് പാകമായിട്ട് വരട്ടെ. മസാലയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ ചിക്കനും മസാലയൊക്കെ നന്നായിട്ട് യോജിച്ച് വരണം. ഇതിൻ്റെ കളറൊക്കെ തന്നെ മാറി വരും കേട്ടോ. ഈ ചിക്കനിൽ നിന്നുള്ള റെഡ് കളറൊക്കെ ഈ മസാലയിലേക്ക് പിടിച്ച് നല്ലൊരു ചിക്കൻ ചില്ലിയുടെ ഒരു കളറായിട്ട് വരും ഈ മസാല. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ചിക്കനും മസാലയൊക്കെ നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ ചിക്കൻ്റെയും മസാലയുടെയൊക്കെ. ഇനി ഫൈനലായിട്ട് ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്ത് വെച്ച ക്യാപ്സിക്കം കൂടെ ചേർക്കുക. പിന്നെ ഒരു പിടി മല്ലിയിലയും കറിവേപ്പിലയും കൂടെ കൊത്തി അരിഞ്ഞതാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്യുക കേട്ടോ. കൂടുതൽ മിക്സ് ചെയ്യേണ്ട. ആ ക്യാപ്സിക്കൻ്റെ അതുപോലെ തന്നെ കറിവേപ്പിലയുടെയൊക്കെ ആ കളർ അങ്ങ് മാറിപ്പോവും. ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി രീതിയിലുള്ളൊരു ചിക്കൻ ചില്ലി റെഡി ആയിട്ടുണ്ട്. ഇനി ചിക്കൻ ചില്ലിയും ഫ്രൈഡ് റൈസും കൂടി ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. റൈസും ചിക്കൻ ചില്ലിയും ഞാനൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. എല്ലാവരും ഇത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചിക്കൻ ചില്ലിയൊക്കെ കൂടുതൽ സോസുകളൊന്നും ചേർക്കാതെ തന്നെ ഒരു നാടൻ രീതി ടച്ച് കൊടുത്തിട്ടാണ് കേട്ടോ ഞാൻ ചെയ്തിട്ടുള്ളത്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. കമൻറ്റുകളൊക്കെ അറിയിക്കണം. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ ബൈ. താങ്ക് യു.